അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു, അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്നു. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്കൊക്കെ നല്ല സുഖവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്ന വ്യാപിച്ചുകൊണ്ടിരിക്കുന്ന കൊറോണ COVID-19 എന്ന വൈറസിനെ തൊട്ട് അല്ലാഹു നമ്മയും നമ്മോട് ബന്ധപ്പെട്ടവരെയും നമ്മുടെ നാടിനെയും രാജ്യത്തെയും ലോകത്തെയും ഒക്കെ കാത്തു സംരക്ഷിച്ച് സലാമത്ത് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രിയപ്പെട്ടവരെ, ഇന്ന് മസല ക്ലാസ്സാണ്. ഒരുപാട് ദിവസമായി നമ്മൾ മസല ക്ലാസ് എടുത്തിട്ട്. ഏതായാലും കുളി നിർബന്ധമാകുന്ന കാര്യങ്ങളാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്. അതിൽ ഇൻഷാ അല്ലാ ഒരു കാര്യം നമ്മൾ പറഞ്ഞു, ഖുറൂജു മനീഹി, മനീ പുറപ്പെടുക എന്നുള്ളത്, ഇന്ദ്രിയം പുറപ്പെടുന്ന വിഷയം നമ്മൾ പറഞ്ഞു. ഇന്ന് രണ്ടും മൂന്നും നമ്മൾ പറയുന്നുണ്ട്. ഇൻഷാ അല്ലാ വളരെ വിശദമായിട്ട് മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിർബന്ധമായിട്ടും നിങ്ങൾ ഈ ഒരു വീഡിയോ അവസാനം വരെ കാണുക. അല്ലാഹു സുബ്ഹാനഹു വതആല നമുക്ക് സത്യം മനസ്സിലാക്കാനും നല്ലതുപോലെ പ്രവർത്തിക്കാനുമുള്ള ഭാഗ്യവും തൗഫീഖും നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അപ്പോൾ കുളി നിർബന്ധമാകുന്ന കാര്യങ്ങളിൽ നിന്നുള്ള രണ്ടാമത്തേത് ദുഹൂലു ഹശഫത്തിൻ ഫർജൻ, ഹശ്ഫ പ്രവേശിക്കലാണ്, ഫർജൻ ഫർജിൽ പ്രവേശിക്കലാണ്, അഥവാ പുരുഷ ലിംഗം സ്ത്രീയുടെ യോനിയിൽ പ്രവേശിക്കുക എന്നർത്ഥം. പുരുഷലിംഗം സ്ത്രീയുടെ യോനിയിൽ പ്രവേശിക്കുക എന്ന് പറയുമ്പോൾ അത് മുഴുവനായും പ്രവേശിക്കേണ്ടതില്ല കുളി നിർബന്ധമാകുന്നതിന്. മറിച്ച് പുരുഷൻ്റെ ലിംഗത്തിൻ്റെ അഗ്രഭാഗം, അതിനാണ് ഹശ്ഫ എന്ന് പറയുന്നത്. ആ ഹശ്ഫ പ്രവേശിച്ചാൽ തന്നെ കുളി എന്താകും, നിർബന്ധമാകുന്നുണ്ട്. നോക്കാം നമുക്ക് അതിൻ്റെ വിശദീകരണത്തിലേക്ക് പോകാം. വലൗകാന അഹദുഹുമ മുൻഫസിലൻ ഔലി ബഹീമത്തിൻ ഔ മയ്യിത്തിൻ. ഇവിടെ പറയുന്നത് വലൗകാന അഹദുഹുമ, ആ ഹശ്ഫ പുരുഷലിംഗം അല്ലെങ്കിൽ സ്ത്രീയുടെ യോനി, ഇവ രണ്ടിൽ നിന്നുള്ള ഏതെങ്കിലും ഒന്ന് ആണെങ്കിലും, മുൻഫസിലൻ വിട്ടുപിരിഞ്ഞതാണെങ്കിലും, ഔലി ബഹീമത്തിൻ അല്ലെങ്കിൽ ഒരു മൃഗത്തിനുള്ളതാണെങ്കിലും, ഔ മയ്യിത്തിൻ അല്ലെങ്കിൽ മയ്യത്തിൻ്റെതാണെങ്കിലും. അപ്പോൾ ഒരു ലിംഗം, അത് മുൻഫസിലായിട്ടുള്ള ഒരു ലിംഗമാണ്, പുരുഷൻ്റെ ലിംഗമാണ്, വേർപിരിഞ്ഞിട്ടുള്ള ഒരു പുരുഷ ലിംഗമാണ്, അത് ഒരു സ്ത്രീയുടെ യോനിയിൽ പ്രവേശിപ്പിച്ചാലും ആർക്ക് കുളി നിർബന്ധമാകും? ഈ സ്ത്രീക്ക് കുളി നിർബന്ധമാകും. ഇനി അതല്ല, ഒരു വേർപിരിക്കപ്പെട്ട ഒരു സ്ത്രീയുടെ യോനിയിലാണിത് പ്രവേശിപ്പിക്കപ്പെട്ടത്, അഥവാ ചിലപ്പോൾ അരക്ക് താഴെ നിന്ന് മുറിഞ്ഞു പോയിട്ടുള്ള ഒരു ശരീരം, ആ ശരീരത്തിലെ യോനിയിലാണ് ഒരു പുരുഷൻ്റെ ലിംഗം പ്രവേശിപ്പിക്കപ്പെട്ടതെങ്കിൽ ആ പുരുഷനും കുളി നിർബന്ധമാകും എന്ന് തന്നെയാണ് നമ്മെ കർമ്മശാസ്ത്രം പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഔലി ബഹീമത്തിൻ, ഒരു മൃഗത്തിൻ്റെ യോനിയിലോ അല്ലെങ്കിൽ ഒരു മൃഗത്തിൻ്റെ ലിംഗമോ പ്രവേശിച്ചു കഴിഞ്ഞാലും രണ്ടുപേർക്കും കുളി നിർബന്ധമാകും. രണ്ടുപേർക്കും എന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത് ഒരു മൃഗത്തിൻ്റെ ലിംഗമാണ് ഒരു സ്ത്രീയുടെ യോനിയിൽ പ്രവേശിച്ചതെങ്കിൽ ആ സ്ത്രീക്ക് കുളി നിർബന്ധമാകും. ഒരു മൃഗത്തിൻ്റെ യോനിയിലാണ് ഒരു പുരുഷൻ്റെ ലിംഗം പ്രവേശിപ്പിക്കപ്പെട്ടതെങ്കിൽ ആ പുരുഷനും കുളി നിർബന്ധമാകും എന്നതാണ്. അതുപോലെ തന്നെ ഔ മയ്യത്തിൻ, ഒരു മയ്യത്തിൻ്റെ യോനിയിലോ അല്ലെങ്കിൽ മയ്യത്തിൻ്റെ ലിംഗം ഉപയോഗിച്ചിട്ടുള്ള പ്രക്രിയയിലോ ആണ് എങ്കിലും അവിടെ കുളിയും നിർബന്ധമാകുന്നതാണ്. അപ്പം നിങ്ങൾ ചോദിക്കും, സോ അത് എങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന് ചോദിക്കും. ഇന്നത്തെ കാലത്ത് എന്തും സംഭവിക്കാം. കാരണം കൊറോണ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു രോഗിയെ പോലും വെറുതെ വിടാത്ത നാടാണ് നമ്മുടെ നാട്. അതുപോലെ തന്നെ മറ്റു പല സംഭവങ്ങളും നമ്മൾ കേട്ടുവരുന്നുണ്ട്. അപ്പോൾ മഹാന്മാരായ പണ്ഡിതന്മാർ ഇതിൻ്റെയൊക്കെ മസലകൾ വളരെ നേരത്തെ കൂട്ടി മനസ്സിലാക്കി നമുക്ക് രേഖപ്പെടുത്തി വെച്ച് തന്നിട്ടുണ്ട്. എത്രയോ സംഭവങ്ങൾ ഈ മൃഗവുമായി ബന്ധപ്പെട്ട്, മൃഗത്തിൻ്റെ യോനിയിൽ പ്രവേശിപ്പിച്ചതും അതുപോലെ തന്നെ മറ്റുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ പത്രമാധ്യമങ്ങളിലൂടെയും മീഡിയകളിലൂടെയും കണ്ടതാണ്. അപ്പോൾ ഇതിലൊന്നിലും ഇന്നത്തെ കാലത്ത് ആർക്കും അതിശയമില്ലാത്ത ഒരു സംഭവമാണ്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെയൊക്കെ മസല വളരെ കൃത്യമായിട്ട് തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ഇനി പറയുന്നു, ലാക്കിനെങ്കിലും ലാ ഉസ്ല അലാ സ്വാഹിബിൽ മുൻഫസിലി വലാ അലൽ മയ്യത്തി. നമ്മൾ പറഞ്ഞല്ലോ മുൻഫസിലായിട്ടുള്ള ലിംഗം കൊണ്ടോ അല്ലെങ്കിൽ യോനിയിലോ പ്രവേശിപ്പിച്ചാൽ കുളി നിർബന്ധമാകുമെന്ന് പറഞ്ഞു. ഇവിടെ മുൻഫസിലിൻ്റെ ആ സ്വാഹിബിന്,
അതായത് മുൻഫസിലായ സ്ത്രീയുടെ യോനിയിലാണ് പ്രവേശിപ്പിച്ചതെങ്കിൽ അല്ലെങ്കിൽ മുൻഫസിലായ ലിംഗം കൊണ്ടാണ് പ്രവേശിപ്പിക്കപ്പെട്ടത് എങ്കിൽ ഈ മുൻഫസിലിന് എന്തില്ല കുളി നിർബന്ധമില്ല കാരണം അവരോട് തക്ലീഫില്ല മുൻഫസിലാകുമ്പോൾ അവിടെ ഒന്നെങ്കിൽ അത് മരിച്ച ശവമായിരിക്കാം അല്ലെങ്കിൽ വേർപെടുത്തപ്പെട്ടതായിരിക്കാം അതുകൊണ്ട് തന്നെ അതിന്റെ സ്വാഹിബിന് എന്തില്ല കുളി നിർബന്ധമില്ല അതുപോലെ തന്നെ വലാ അലൽ മയ്യത്തി മയ്യത്തിന്റെ മേലും നിർബന്ധമില്ല മയ്യത്തിനെ ഒരാള് വ്യഭിചരിച്ചു അല്ലെങ്കിൽ മയ്യത്തിന്റെ ലിംഗം കൊണ്ട് യോനിയിൽ പ്രവേശിപ്പിക്കപ്പെട്ടു അവിടെയും മയ്യത്തിന് എന്തില്ല തക്ലീഫ് ഇല്ല അതുകൊണ്ട് മയ്യത്തിന് കുളി നിർബന്ധമില്ല വലൗകാന ദുഹൂലുഹ ഇനി ഇതിന്റെ പ്രവേശിക്കൽ എവിടെയാണെങ്കിലും ശരി ഫി ദുബരിൻ പിൻദ്വാരത്തിലാണെങ്കിലും ശരി ഔ ബി ഹാഇലിൻ അല്ലെങ്കിൽ മറയോടുകൂടെയാണെങ്കിലും ശരി ഔ ബി സഹുവിൻ അല്ലെങ്കിൽ മറന്നുകൊണ്ടാണെങ്കിലും ശരി ഔ ബി ഇക്റാഹിൻ അല്ലെങ്കിൽ നിർബന്ധിതനായിട്ടാണെങ്കിലും ശരി വലൗ ബില ഔ ബില ഷഹുവത്തിൻ അല്ലെങ്കിൽ യാതൊരുവിധ വികാരവും കൂടാതെ ഷഹുവത്തും കൂടാതെയാണ് എങ്കിലും ശരി അവിടെ കുളി നിർബന്ധമാകുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിക്കുന്നു അതെ പിൻദ്വാരത്തിലാണ് എങ്കിലും അല്ലെങ്കിൽ മറയുണ്ട് അതിനിപ്പോ പല ആളുകളും ഉറ ഉപയോഗിച്ചുകൊണ്ട് ബന്ധപ്പെടുന്നവരുണ്ട് എങ്കിലും കുളി അവിടെ നിർബന്ധമാകും അതുപോലെ തന്നെ മറവിയോടുകൂടെ ബന്ധപ്പെട്ടതാണ് പെട്ടെന്ന് അറിഞ്ഞില്ല ചിലപ്പോൾ ഉറക്കത്തിൽ ഒക്കെ അങ്ങനെ സംഭവിച്ചു പോയതാണ് എങ്കിലും അവിടെ കുളി നിർബന്ധമാകും അല്ലെങ്കിൽ ഇക്രാഹോടുകൂടെ ഒരാളെ തോക്ക് ചൂണ്ടിയിട്ട് ചെയ്യടാ എന്ന് പറഞ്ഞിട്ട് ചെയ്യിപ്പിക്കുകയാണ് എങ്കിലും അവർക്ക് കുളി നിർബന്ധമാകും വലൗ ഔ ബിലാ ശഹുവത്തിൻ അല്ലെങ്കിൽ യാതൊരുവിധ ശഹുവത്ത് കൂടാതെ വികാരം കൂടാതെയാണ് പ്രവേശിപ്പിക്കപ്പെട്ടതെങ്കിലും കുളി അവിടെ നിർബന്ധമാകുന്നുണ്ട് ഇനി നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോകാം മൂന്നാമത്തേതായിട്ട് ഹൈലാണ് ഹൈല് എന്ന് പറയുന്നത് എന്താണ് നമുക്ക് നോക്കാം ഹു അത് ദമുൻ ജിബില്ലത്തിൻ യഹ്റുജു മിൻ അഖ്സ റഹിമിൽ മർഅത്തി ഫി ഔഖാത്തിൻ മഖ്സൂസ ചില പ്രത്യേകമായ സമയങ്ങളിൽ സ്ത്രീയുടെ ഗർഭപാത്രത്തിന്റെ അറ്റത്ത് നിന്നും പുറപ്പെടുന്ന പ്രകൃതിദത്തമായിട്ടുള്ള ഒരു രക്തമാണ് എന്ത് ഈ പറയുന്ന ഹൈല് എന്ന് പറയുന്നത് അപ്പോ ഹൈല് പുറപ്പെടുമ്പോഴല്ല ആ ഹൈല് നിൽക്കുമ്പോഴാണ് കുളി നിർബന്ധമാകുന്നത് ഇനി നമുക്ക് അതിന്റെ പ്രായവും അതിന്റെ ചർച്ചകളിലേക്കും കടക്കാം ഓ അക്കല്ലു സിന്നിഹി ഈ ഹൈലിന്റെ പ്രായത്തിൽ വെച്ച് ഏറ്റവും ചുരുങ്ങിയത് ഇസ്തിക്മാലു തിസ്ഇ സിനീന തഖരീബൻ ഏകദേശം 9 വയസ്സ് പൂർത്തിയാവലാണ് 9 വയസ്സ് പൂർത്തിയാൽ തന്നെ ഹൈൽ ഉണ്ടാവാം ഫലൗ റഅത്തി ദമ ഒരു സ്ത്രീ രക്തം കണ്ടു ഖബല തമാമി തിസ്ഇ 9 വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് കണ്ടു ബിദൂനി സിത്തത്ത അഷറ യൗമൻ 16 ദിവസത്തിൽ താഴെയുള്ള ദിവസങ്ങളിലായിട്ട് കണ്ടു അതായത് ഇനി 9 വയസ്സ് പൂർത്തിയാവാൻ എത്രയുള്ളൂ 16 ദിവസത്തിൽ താഴെ ഉള്ളു അപ്പൊ 15ഓ 14ഓ 13ഓ 9ഓ ഒക്കെ ദിവസമേ ഉള്ളൂ എങ്കിൽ ഫഹുവ ഹൈലുൻ അതെന്താണ് ഹൈലാണ് വലാ ആഹിറ ലി സിന്നിഹി ഇതിന്റെ വയസ്സിന് എന്തില്ല ഒരു അറ്റമില്ല അതായത് ഹൈല് ഏത് വയസ്സ് വരെ വേണമെങ്കിലും ഉണ്ടാവാം ചില ആരോഗ്യമുള്ള സ്ത്രീകൾക്കൊക്കെ ഒരുപാട് വയസ്സ് വരെ ഹൈൽ ഉണ്ടാകാവുന്നതാണ് അപ്പൊ അതുകൊണ്ട് അതിന്റെ വയസ്സിന് എന്തില്ല ഒരു അറ്റമില്ല ഒരു അവസാനമില്ല ഏത് വയസ്സ് വരെ വേണമെങ്കിലും ഉണ്ടാവാം ഇനി അക്കല്ലുൽ ഹൈലി ഹൈലിൽ വെച്ച് ഏറ്റവും ചുരുങ്ങിയത് യൗമുൻ വലയിലത്ത് ഒരു രാത്രിയും ഒരു പകലുമാണ് അതായത് 24 മണിക്കൂറാണ് ഏറ്റവും ചുരുങ്ങിയ ഹൈല് വാലിബുഹു മിക്കവാറും സ്ത്രീകൾക്ക് സിത്തുൻ ഔസബുഉൻ 6ഓ 7ഓ ദിവസം ഉണ്ടാകലുണ്ട് മിക്കവാറും സ്ത്രീകൾക്ക് പല സ്ത്രീകൾക്കും അങ്ങനെയാണ് ഒരാഴ്ചയൊക്കെയാണ് ഉണ്ടാവല് ഓ അക്തറുഹു കൂടിപ്പോയാൽ ഹംസത്ത് അഷറ യൗമൻ 15 ദിവസം ഉണ്ടാവും അതിൽ കൂടുതൽ ഉണ്ടാവില്ല അതിൽ കൂടുതൽ ഉണ്ടായാൽ അത് രോഗരക്തമാണ് ഇസ്തിഹാലത്താണ് ഹൈലാവില്ല കഅഖലി തുഹിരിൻ ബൈനൽ ഹൈലത്തേനി രണ്ട് ഹൈലുകൾക്കിടയിലുള്ള ശുദ്ധി എത്ര ദിവസമായതുപോലെ 15 ദിവസമായതുപോലെ കാരണം എന്തുകൊണ്ട് ഏറ്റവും കൂടിയ ഹൈല് 15 ദിവസമാണ് അപ്പൊ ഏറ്റവും കുറഞ്ഞ ശുദ്ധി എത്ര ദിവസമായിരിക്കും 15 ദിവസമായിരിക്കും നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവുന്ന ഒരു കാര്യമാണ് വല ഹദ്ദലി അക്തരിഹി ആ ശുദ്ധിയുടെ അളവിന് ഒരു പരിധിയില്ല കാരണം ശുദ്ധി എത്ര വേണമെങ്കിലും ഉണ്ടാവാം ഹൈല് 15 ദിവസം വരെ ഉണ്ടാവുള്ളൂ കാരണം 15 ദിവസത്തിന്റെ അപ്പുറത്തേക്ക് കടന്നാൽ അത് ഇസ്തിഹാലത്താവും രോഗരക്താവും അതേസമയത്ത് എത്ര നാൾ വേണമെങ്കിലും ഒരു പെണ്ണിന് ഹൈല് ഇല്ലാതിരിക്കാം ഇനി വൻ നഖാഉ ബൈന ദിമാഇ ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് പല ആളുകളും ചോദിക്കുന്ന ഒരു സംശയമാണ് ഇപ്പോ ഇനി നമ്മൾ പറയാൻ പോകുന്നത് വൻ നഖാഉ ബൈന ദിമാഇ ഹൈല് രക്തങ്ങൾക്കിടയിലുള്ള ശുദ്ധി അത് ഹൈലുൻ ഹൈലാണ് നമ്മൾ പറഞ്ഞു ചിലപ്പോൾ 15 ദിവസം വരെ ഉണ്ടാവാം അതല്ലെങ്കിൽ 7 ദിവസം വരെ ഉണ്ടാവാം
ഒരു ദിവസത്തിൽ അത് പൂർത്തിയാവുകയും ചെയ്യാം. അപ്പോൾ ഈ ദിവസങ്ങളുടെ ഇടയിൽ 24 മണിക്കൂർ ഉണ്ട് എന്ന് കരുതിയിട്ട് ആ സമയങ്ങളിലൊക്കെയും ഇങ്ങനെ രക്തം വന്നുകൊണ്ടിരിക്കില്ല. അതുപോലെ തന്നെ ആറോ ഏഴോ ദിവസം നമ്മൾ പറഞ്ഞു, ഈ ആറോ ഏഴോ ദിവസം ഇങ്ങനെ തുടർച്ചയായിട്ട് കണ്ടിന്യൂ ആയിട്ട് രക്തം വന്നുകൊണ്ടിരിക്കില്ലല്ലോ. അപ്പൊ ഈ രക്തം വരുന്നതിന്റെ ഇടയിലുള്ള ശുദ്ധികൾ ഉണ്ടാവും. ചില സമയങ്ങളിൽ രക്തം വരില്ല ഈ ആറോ ഏഴോ ദിവസമാണെങ്കിലും. ആ ശുദ്ധിയും എന്തിൽ പെട്ടതാണ്? ഹൈലുൻ. അത് ഹൈലിൽ പെട്ടത് തന്നെയാണെന്നാണ് നമ്മൾ പറഞ്ഞത്. എപ്പോ ഇൻലം യസിദ് മാദ്യമായി അലാ അക്സറിൽ ഹൈലി, ആ ദിവസങ്ങൾ മുഴുവനും ഈ രക്തത്തോടൊപ്പം കൂട്ടി നോക്കുമ്പോ എന്ത് ചെയ്തിട്ടില്ല, 15 ദിവസത്തേക്കാൾ കൂടിയിട്ടില്ല. ഈ രക്തം വന്ന ആ കാലയളവും ആ ദിവസങ്ങളും ശുദ്ധിയും കൂടെ നോക്കുമ്പോ 15 ദിവസത്തിനേക്കാൾ കൂടിയിട്ടില്ലെങ്കിൽ, അതുപോലെ തന്നെ വലം യങ്കുസു മജ്മൂഉദ്ദിമായി അന്നഖലിൽ ഹൈലി, ഇത് മുഴുവനും കൂട്ടി നോക്കിയപ്പോൾ ഒരു ദിവസത്തേക്കാൾ കുറഞ്ഞിട്ടുമില്ല. ഇങ്ങനെയാണെങ്കിൽ അത് ഹൈലാണ്. ഒരു ദിവസത്തേക്കാൾ കുറഞ്ഞു കണ്ടാലും ഇപ്പൊ 24 മണിക്കൂർ ആയിട്ടില്ല ഇത് കണ്ടിട്ട്, അപ്പൊ അതിന്റെ ഇടയിലുള്ളതും അതും കൂടി കൂട്ടിയത് എന്താകൂല, ഹൈലാവില്ല. 24 മണിക്കൂർ ആയാലാണ് ആ രക്തവും അതിന്റെ ഇടയിലുള്ളതും എന്താവുകയുള്ളൂ, ഹൈലാവുകയുള്ളൂ. അതുപോലെ തന്നെ 15 ദിവസത്തിന്റെ ഉള്ളിൽ നിന്നാൽ മാത്രമേ അതെന്താവുകയുള്ളൂ, എല്ലാവരും കൂടി കൂട്ടിയിട്ട് അത് ഹൈലാവുകയുള്ളൂ. 15 ദിവസത്തിന്റെ അപ്പുറത്തേക്ക് പോയിട്ടുണ്ടെങ്കിലോ ആ 15 ദിവസത്തിനപ്പുറത്തുള്ളത് എന്തായി മാറും, അത് ഇസ്തിഹാലത്തായി മാറും, രോഗരക്തമായിട്ട് മാറും. ഇതാണ് നമുക്ക് ഹൈലിനെ പറ്റിയിട്ട് പറയാനുള്ള ഒരു വിശദീകരണം. അപ്പൊ ഹൈല്, നമ്മളിവിടെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന വിഷയം ഹൈലിനെ പറ്റിയിട്ടല്ല, യഥാർത്ഥത്തിൽ കുളി നിർബന്ധമാകുന്ന കാര്യങ്ങളാണ്. അപ്പൊ ഇന്ന് നമ്മൾ പറഞ്ഞത് രണ്ട് കാര്യങ്ങളാണ് കുളി നിർബന്ധമാകുന്നത്. അതിൽ ഒന്നാമത്തേത് നമ്മൾ പറഞ്ഞു, പുരുഷന്റെ ലിംഗം സ്ത്രീയുടെ യോനിയിൽ പ്രവേശിക്കുക. അങ്ങനെ പ്രവേശിച്ചു കഴിഞ്ഞാൽ രണ്ടു പേർക്കും എന്ത് നിർബന്ധമാകും, കുളി നിർബന്ധമാകും. അതുപോലെ തന്നെ ഹൈലുണ്ടാവുക, ഹൈലുണ്ടായിട്ടത് നിന്നു കഴിഞ്ഞാൽ, ആ രക്തം നിന്നു കഴിഞ്ഞാൽ ആ സ്ത്രീക്കും എന്ത് നിർബന്ധമാകും, കുളി നിർബന്ധമാകും എന്ന് നമ്മൾ പറഞ്ഞു. ഇൻഷാല്ലാ ആദ്യം നമ്മൾ ഒരു കാര്യം പറഞ്ഞിരുന്നു, ഇന്ദ്രിയം പുറപ്പെടുക, അത് അതിൻ്റെ വിശദീകരണങ്ങളെ കഴിഞ്ഞതാണ്. ഇനി നമുക്ക് പറയാനുള്ളത് നിഫാസിനെ പറ്റി പറയാനുണ്ട്, അതുപോലെ തന്നെ പ്രസവത്തെ പറ്റിയിട്ടും പറയാനുണ്ട്. ഇത് രണ്ടും കൂടെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അടുത്ത വിഷയത്തിലേക്ക് കടക്കും ഇൻഷാല്ലാ. ആ രണ്ട് കാര്യങ്ങളും നമ്മൾ അടുത്ത മസല ക്ലാസ്സിൽ ചർച്ച ചെയ്യുന്നതായിരിക്കും. അതുവരെ ഇപ്പൊ നമ്മൾ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും എന്ന് തന്നെയാണ് കരുതുന്നത്. ഇൻഷാല്ലാ മനസ്സിലാവാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ അടിയിൽ കമന്റായിട്ടോ അല്ലെങ്കിൽ പേഴ്സണലോ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. ഇൻഷാല്ലാ അല്ലാഹു സുബ്ഹാനഹു വ തആല നല്ലതുപോലെ അറിവ് മനസ്സിലാക്കാനും അതുപോലെ പ്രവർത്തിക്കാനുമുള്ള തൗഫീഖ് നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. പ്ലീസ് വാച്ച് ആൻഡ് സബ്സ്ക്രൈബ് വേ ടു ഇസ്ലാം ടി വി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.